കഥനം നിറയ്ക്കുമൻ കണ്ണു നീരാലെ ഞാൻ എഴുതുന്നു ത്വാഹാവേ. വ്യതയാലെരിയുമൻ നെഞ്ചിന്റെ ചുടുരക്തം മഷിയാക്കി രാജാവേ. കഥനം നിറയ്ക്കുമൻ കണ്ണു നീരാലെ ഞാൻ എഴുതുന്നു യതയാലരിയുമൻ നെഞ്ചിന്റെ ചുടുരത്തം മഷിയാക്കി രാജാവേ. പതറുന്ന പാപി ഞാൻ പദമൊന്നു ചേർക്കുവാൻ അരികിൽ നബിയോരേ. ഗതിയില്ല പതികന്റെ സദനം മദീനത്തൻ തണലാം നബിയോരേ, തണലാം നബിയോരേ. കഥനം നിറയ്ക്കുമൻ കണ്ണു നീരാലെ ഞാൻ എഴുതുന്നു ത്വാഹാവേ. യതയാലരിയുമൻ നെഞ്ചിന്റെ ചുടുരത്തം മഷിയാക്കി രാജാവേ. പതറുന്ന പാവിന പദമൊന്ന് ചേർക്കുവാൻ അരികിൽ നബിയോരേ. ഗതിയില്ല പതികന്റെ സദനം മദീനത്തൻ തണലാം നബിയോരേ, തണലാം നബിയോരേ. സ്നേഹമം ത്വയ്ബത്തൻ കൈകൾ പുണർന്നത സാത്വികർ പോകുമ്പോൾ ശ്രേഷ്ഠർ നബിയരെ ചാരത്തണഞ്ഞവർ സായൂജ്യം നേടുമ്പോൾ. സ്നേഹമം ത്വയ്ബത്തൻ കൈകൾ പുണർന്നത സാത്വികർ ണഞ്ഞവർ സായോജ്യം നേടുമ്പോ. ശേഷിച്ച ഹതഭാഗ്യർ പാപികൾ കൂട്ടത്തിൽ ഞാനൊറ്റയ്ക്കാകുന്നു. ശേഷിച്ച ഹതഭാഗ്യർ പാപികൾ കൂട്ടത്തിൽ ഞാനൊറ്റയ്ക്കാകുന്നു, ഞാനൊറ്റയ്ക്കാകുന്നു. എന്നെ വിളിക്കാനൊന്ന് പറയൂ സ്വിദ്ദീഖുൽ അക്ബർ. എന്നെ ശ്രവിക്കാനൊന്ന് ഉണർത്തൂ ഉമർ ബിനുൽ ഖത്താബ്. എന്നെ വിളിക്കാനൊന്ന് പറയൂ സിദ്ദീഖുൽ അക്ബർ. എന്നെ ശ്രവിക്കാനൊന്ന് ഉണർത്തോ ഉമർ ബിനുൽ ഖത്താബ്. മുത്തിൻ ചാരേ ഖിയാമത്തോളം ഇടക്കാൻ ോളം കിടക്കാൻ ഭാഗ്യമുള്ളോരേ. എന്നെ ഒന്ന് പറഞ്ഞിടാമോ തിങ്കളോടെ, എന്നെ ഒന്ന് പറഞ്ഞിടാമോ തിങ്കളോടെ. സിദ്ദീഖുൽ അക്ബർ. എന്നെ ശ്രവിക്കാനൊന്ന് ഉണർത്തോ
عمر بن الخطاب امام بصوري شيخ عمر قالكم نلقي سنيها مي قالت البابنا انجلم تنغل اني تيرين ينو نوكول كاربنم امام بصوري شيخ عمر قالكم نلقي سنيها مي എങ്കിലും തങ്ങൾ എന്നെ തിരിഞ്ഞൊന്നു നോക്കൂലേ കാലത്തിൽ പാപിഞ്ഞ എങ്കിലും തങ്ങൾ എന്നെ തിരിഞ്ഞൊന്നു നോക്കൂലേ കാലത്തിൽ പാപിഞ്ഞ എങ്കിലും തങ്ങൾ എന്നെ തിരിഞ്ഞൊന്നു നോക്കൂലേ പോരെ മുത്തിനോടെ വിശേഷങ്ങൾ ഒന്ന് പറയാമോ പാറോ പോരെ എന്റെ വിരഹത്തിൻ ഗീതങ്ങൾ എന്നെ വിളിക്കാനൊന്ന് പറയൂ സിദ്ദി കുൽ അക്ബർ ശ്രവിക്കാനൊന്ന് ഉണർത്തോ ഉമർ ബിനുൽ ഖത്താബ് മുത്തിൻ ചാരേ ഖിയാമത്തോളം കിടക്കാൻ ഭാഗ്യമുള്ളോരേ മുത്തിൻ ചാരേ ഖിയാമത്തോളം കിടക്കാൻ ോളം കിടക്കാൻ ഭാഗ്യമുള്ളോരേ ഒന്ന് പറഞ്ഞിടാമോ തിങ്കളോട് എന്നെ ഒന്ന് പറഞ്ഞിടാമോ തിങ്കളോട് ഏറ്റവും ബഹുമാനം നിറഞ്ഞ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കൾ, സഹോദര സഹോദരിമാർ, SOSന്റെയും SSFന്റെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും കർമ്മധീരരും കർമ്മോത്സവരുമായ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ അവൻ പൊരുത്തപ്പെട്ട സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. സയ്യിദുൽ വജൂദ് ആരംഭപ്പൂവായ മുത്ത് ഹബീബ് റസൂലുള്ളാഹി സയ്യിദുനാ റസൂലുള്ളാഹി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ പൊരുത്തം പ്രതീക്ഷിച്ചുകൊണ്ട് അവിടുത്തെ കൊണ്ട് ദുനിയാവും ആഖിറവും നന്നായി കിട്ടണം, നാളെ ഹബീബിന്റെ കൈപിടിച്ച് സ്വർഗത്തിൽ കടക്കണം എന്ന് ആഗ്രഹിച്ച് ഒരുമിച്ച് കൂടിയവരാണ് നമ്മൾ. അല്ലാഹു മുത്തനബിയുടെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ ആശിഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ തിരുനോട്ടം കൊണ്ട്, അവിടുത്തെ സാന്നിധ്യം കൊണ്ട് ഈ മജ്ലിസിനെ അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
മുത്തു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ഖിലായി ജീവിച്ച് ഇഷ്ഖിലായി മരിച്ച് നാളെ സ്വർഗീയ ലോകത്ത് പുന്നാരപ്പൂവ് ഹബീബ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം. അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. പ്രത്യേകിച്ച് അടുത്ത ദിവസം നിങ്ങളുടെ ഈ അടുത്ത പ്രദേശത്തിൽ നിന്ന് പത്തബിരിയത്ത് വെച്ച് അപകടത്തിൽ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സുബൈർ ഫാദിലി, അള്ളാഹു പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഖബർ സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. കൂടെ അപകടത്തിൽപ്പെട്ട സുഹൃത്തുക്കൾ മിംസ് ഹോസ്പിറ്റലിൽ വളരെ പ്രയാസത്തിലാണ്. ഇപ്പോഴും ബോധം തെളിയാതെ വളരെ വിഷമത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിന്റെ ബർക്കത്തും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. എല്ലാ അപകടങ്ങളിലും അപകട മരണങ്ങളിലും നമ്മയും നാമമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമേ എന്ന ദുആ ചെയ്ത് ഹൃദയിലേക്ക് കടക്കുകയാണ്. ഇനി ഒരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. ബഹുമാന്യരായ പത്തപ്പെരിയ ഉസ്താദ് കേരളത്തിനകത്തും പുറത്തും സുന്നത്ത് ജമാഅത്തിന്റെ ആശയ പ്രചരണ രംഗത്ത് സജീവ സാന്നിധ്യമാണ്. അദ്ദേഹത്തിന്റെ പ്രൗഢമായ പ്രഭാഷണം നമ്മൾ കേട്ടു. എന്റെ ജ്യേഷ്ഠൻ പുതിയാപ്പിള കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കുടുംബം അവിടുത്തെ കുടുംബത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും ഇസ്സത്തും അള്ളാഹു നൽകട്ടെ. ഉപ്പ മരണപ്പെട്ടു പോയി, അള്ളാഹു ഖബർ സ്വർഗമാക്കട്ടെ. ജീവിച്ചിരിക്കുന്ന ഉമ്മക്ക് ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയൊരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല, സമയം വൈകി. ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ട്. നാല് പിന്നെ ഇവിടുത്തെ സാഹചര്യം കുറച്ചേരും കൂടെ ഉസ്താദ് പ്രസംഗിക്കണം എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. അൽഹംദുലില്ലാ, ഈ പാലപ്പറ്റ എന്ന സ്ഥലം കേരളക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അത് പറയുമ്പോ സദസ്സിൽ നിന്ന് നമ്മളെ വയസ്സായ ഉപ്പമാരോടൊക്കെ മുഖത്ത് സന്തോഷം. അവരൊക്കെ ഒരുപാട് ത്യാഗം അതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അതിന്റെ പഴയകാല കഥകളൊക്കെ ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ അനുഭവിച്ചവരുമാണ്. അതുകൊണ്ട് ഇനി അതൊന്നും പറയണ്ട. അള്ളാഹു ഇപ്പൊ നമുക്ക് നൽകിയ ഈ ഇസ്സത്ത് ഖിയാമത്ത് നാളെ വരെ അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് ഇതിനു വേണ്ടി സഹായിക്കുന്നവർ സഹകരിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പാലപ്പറ്റ പള്ളിയിന്റെ 40th വാർഷികമാണെന്ന് തോന്നുന്നു. അതിനോടനുബന്ധിച്ച് നടത്തിയ മജ്‌ലിസാണ്. അൽഹംദുലില്ലാ, സമയം വൈകിട്ടും ആരും എഴുന്നേറ്റ് പോയിട്ടില്ല. എല്ലാവരും ക്ഷമയോടുകൂടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയുടെ മധുര കേൾക്കാനും ആസ്വദിക്കാനും വളരെ ആവേശത്തോടുകൂടെ ഇരിക്കുന്ന സദസ്സ്. ഈ ലോകത്തെ എന്തൊക്കെ അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ടോ ഇല്ലാവ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സബബുഹ, ആ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ കാരണക്കാരായ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം നമുക്കുണ്ടാവാൻ പാടില്ല. മുത്തുനബി ഇല്ലെങ്കിൽ ഈ ലോകമില്ല, സുഖങ്ങളില്ല, ആസ്വാദനങ്ങളില്ല, പണമില്ല, പ്രതാപമില്ല, ഒന്നുമില്ല. എല്ലാം മുത്തുനബിയുടെ ഔദാര്യമാണ്. ആ ഹബീബ് ഈ ലോകത്ത് പറന്നു വീണത് കൊണ്ട ഈ സുഖങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും പടച്ചെറുമ്പ് നമുക്ക് നൽകിയത്. അപ്പൊ മുത്തുനബിയെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം നമുക്കുണ്ടായാൽ ഈ ലോകത്തും നാളെ പരലോകത്തും നമുക്ക് എത്ര വലിയ വിവാദത്തിന്റെ ആളുകളായിട്ടും കാര്യമില്ല. ഹബീബിനോട് മഹബത്തില്ലെങ്കിൽ, ഹബീബിനെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും നാളെ ആഖിറത്തിൽ രക്ഷപ്പെടൂല. ആ ഹബീബിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച ഞാനും നിങ്ങളൊക്കെ ഇവിടെ എത്തിയത്. ആ പൊരുത്തം കിട്ടി നമുക്ക് രക്ഷപ്പെടണം, നമുക്ക് നന്നാവണം, നമ്മുടെ കൽബ് നന്നായി കിട്ടണം. ഹബീബിന്റെ മധുഹ് പാടിപ്പറഞ്ഞ് നാം ചെയ്ത പാപങ്ങൾക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം അല്ലെ. ദുആക്ക് കബൂലിയത്ത് ഉണ്ടാവണമെങ്കിൽ, ദുആക്ക് കബൂലിയത്ത് ഉണ്ടാവണമെങ്കിൽ ആദ്യം മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം.
അല്ലെ, എപ്പോഴും ഖത്തീബായാലും ഇമാമായാലും ദ്വാരക്കും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ. ആ സ്വലാത്ത് ചൊല്ലിട്ട് ആ ദ്വാരക്കും ആ ദുആക്ക് ഖബൂലിയത്ത് ഉണ്ടാവും. അതോടൊപ്പം ദുആ അവസാനിക്കുന്നതും മുത്തനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിട്ടാണ്. അപ്പൊ ഹബീബിന്റെ മധു ഒരുപാട് ഇവിടെ പാടിപ്പറയാൻ പോകും. അത് പാടി പറഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കും ഒരിക്കലും റബ്ബ് നമ്മളെ തട്ടിക്കളയൂല. എല്ലാവരും പരമാവധി സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി സദസ്സിലേക്ക് കയറിയിരിക്കാം. കൂടുതൽ നീട്ടിക്കൊണ്ടുപോയി നിങ്ങൾ വിഷമിപ്പിക്കൂല. നിങ്ങൾക്ക് മടുത്തും തോന്നുമ്പോൾ ഞങ്ങൾ നിർത്തും. കുറഞ്ഞ സമയം ഇൻഷാ അല്ലാഹ് അത് ചൊല്ലുന്നത് നിങ്ങൾ ഇരിക്കുന്നതും ഹൃദയ സാന്നിധ്യത്തോടുകൂടെ ഇഖ്ലാസോടുകൂടെ ആയിരിക്കണം എന്നും നമ്മളിങ്ങനെ ഉറക്കൊഴിയാറില്ല. എപ്പോഴും നമ്മൾ ദിക്ര ചൊല്ലിരിക്കാറില്ല. എപ്പോഴും സ്വലാത്ത് ചൊല്ലിരിക്കാറില്ല. ഇങ്ങനൊക്കെ ഒരു അവസരം കിട്ടുമ്പോഴേ നമ്മളത് ഉപയോഗപ്പെടുത്തും. അതും ശരിക്കും നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മളെ കാര്യം നഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രവർത്തകരും ക്ഷമയോടുകൂടെ കുറച്ചു നേരം കേട്ടിട്ട് ഇവിടെ പാടുന്ന പോലെ പറയുന്ന ഒരു അഭിപ്രായം പറഞ്ഞിട്ട് ആരും പോകാൻ ഇവിടെ ഇരിക്കണ്ട. ഇവിടെ പാടുന്ന പറയുന്ന ഞങ്ങൾക്കൊരു പവറുമില്ല, മറിച്ച് ഇവിടെ പാടുന്ന ഓരോ വരികൾക്കും വലിയ മഹത്വമുണ്ട്. ആ മഹത്വം മനസ്സിലാക്കി ആത്മാർത്ഥമായി ഇവിടെ നമ്മൾ ബുറുദയാണ് പ്രധാനമായി ചൊല്ലുന്നത്. അതോടൊപ്പം ഷീദകൾ ഹബീബിന്റെ മദഹുകൾ പാടും. അപ്പോ അതിങ്ങനെ പാടിത്തരുന്ന സമയത്ത് ബുറുദയുടെ വരികൾ അറിയുന്നവർ കൂടെ ചൊല്ലുക. അറിയാത്ത ആളുകൾ മൗലായ സല്ലു വസല്ലിം ദായിമൻ അബദ എന്ന് സ്വലാത്ത് ചൊല്ലുക. കാണികളായി ആരും നോക്കി നിൽക്കരുത്. തൊപ്പിയൊട്ട പോലുള്ള പുരുഷന്മാരൊക്കെ തലമറക്കുക. സഹോദരിമാര് ഒരുപാടുണ്ട്, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ശരീരം പൂർണ്ണമായും മറച്ചിരിക്കുക. നല്ല അതബോടുകൂടെ മുത്തുനബിയുടെ സദസ്സാണ്, കബൂലിയത്തുറപ്പാണ്, ലക്ഷക്കണക്കിന് മലക്കുകളുടെ സാന്നിധ്യമുണ്ട്, ഔലിയാക്കളുടെ അർവാഹുകൾ തിങ്ങി നിറയുന്ന ഈ സദസ്സ്, നാം ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും വിശുദ്ധ മദീനയിൽ എത്തിക്കാൻ വേണ്ടി മലായിക്കത്തുകൾ കാത്തിരിക്കുന്ന സദസ്സ്, എന്തുകൊണ്ടും ദുആ ഇജാബത്തുള്ള ഈ മജ്‌ലിസ് നഷ്ടപ്പെടുത്തി കളയരുതേ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നേറുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുറുദയെ കുറിച്ച് ആശയങ്ങൾ പറഞ്ഞത് ബുറുദ ചൊല്ലുന്നവൻ വെറുതെയാവില്ല എന്നാണ്. എല്ലാറ്റിനും പരിഹാരമാണ് ബുറുദ. മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികളാണ് ബുറുദ. അവിടുന്ന് കേട്ട് ആസ്വദിച്ച് എല്ലാ പൊരുത്തവും അംഗീകാരവും ഇമാം ബുസൈരി തങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തുനബി ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വരികൾ ഇവിടെ നമ്മൾ ആലപിക്കുമ്പോൾ മുത്തുനബി സദസ്സിലേക്ക് നോക്കാതിരിക്കില്ല. അവിടുത്തെ തിരുനോട്ടം കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കട്ടെ. അപ്പൊ മുത്തുനബി നോക്കുന്ന സദസ്സ് അദബില് എന്തൊരു അമൽ ചെയ്യുമ്പോഴും അദബ് വേണം, നല്ല ഹൃദയ സാന്നിധ്യം വേണം. അല്ലാതെ നമ്മൾ ആർക്കോ വേണം ഇങ്ങനെ വന്നിരുന്ന മുത്തുനബി കാണുന്ന നോക്കിക്കാണുന്ന ഈ സദസ്സിൽ നമ്മൾ ഉറങ്ങിയിരുന്ന അത് ശരിയാവൂല. അപ്പൊ എല്ലാവരും ആത്മാർത്ഥമായി ഇരിക്കുക. പ്രത്യേകിച്ച് രോഗമുള്ള ആളുകൾക്ക് വലിയ മരുന്നാണ് ബുറുദ. ഇന്ന് ക്യാൻസർ രോഗം പടർന്നു പിടിച്ച് ചെറിയ മക്കളിലൊക്കെ ക്യാൻസറാ. ഓരോരുത്തരും ഫോൺ ചെയ്ത് പറയാറുള്ളത് ക്യാൻസറിന്റെയും ട്യൂമറിന്റെയും അതുപോലെ കിഡ്നി നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ എന്നും പല വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള രോഗങ്ങൾ തൊട്ട് അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ ക്യാൻസർ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർക്ക് അല്ലാഹു ശിഫ നൽകട്ടെ. എല്ലാവർക്കും വേണ്ടി, നമ്മളെ സ്വന്തം കാര്യമില്ല, നമ്മളെ പ്രിയപ്പെട്ടവർ, നമ്മളെ സംഘടനാ പ്രവർത്തകർ എല്ലാവരുടെയും രോഗശമനത്തിനും പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഈ മജ്‌ലിസ് നമുക്ക് സമർപ്പിക്കാം. റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ പരിപാടിക്ക് വേണ്ടി ഓടി നടന്ന് പ്രവർത്തിച്ച പ്രവർത്തകർ എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അവസാന എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും എല്ലാവരും ആത്മാർത്ഥമായി നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുക. റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا
الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. ரிபீட்டன சவுண்ட் இருக்கும். எஃபெக்ட் பொறுத்துட்டு இருக்கல உள்ளில இங்கன கிடக்குது. சப்தம் தீரலது. أدم الصلاة على الحبيب محمد. رسول الله نے پیر کہل کا گات کلا صلاۃ اللہ نے. أدم الصلاة أدم الصلاة على الحبيب محمد فقبولها فقبولها حتما بدون تردد. أعمالنا أعمالنا بين القبول وردها إلا الصلاة إلا الصلاة إلا الصلاة على الحبيب محمد. صلوا وسلموا على النبي. اللهم صل وسلم وبارك عليه. صلاة بالسلام المبين لنقطة التعيين يا غرامي. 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 نبي كان أصل التكوين من أحد كن فيكن يا غرامي. نبي كان أصل التكوين من أحد كن فيكن يا غرامي. صلاة بالسلام المبين لنقطة التعيين يا غرامي. صلاة بالسلام المبين لنقطة التعيين يا غرامي. أيا من جاءنا حق النذير مغيث مسبلا صبر الرشاد. أيا من جاءنا حق النذير مغيث مسبلا صبر الرشاد. صلاة بالسلام المبين لنقطة التعيين يا غرامي. صلاة
بسلام المبين لنقطة التعيين يا غرامي رسول الله يا الله بالجبين ويا من جاء بحق المبين رسول الله يا قوم الجبين ويا من جاء بحق المبين صلاة بسلام المبين لنقطة التعيين يا غرامي صلاة بالسلام المبين لنقطة التعيين يا غرامي صلاة لم تزل تتلى عليك صلاة لم تزل تتلى عليك كم عطار النسيم تهدى إليك صلاة لم تزل تتلى عليك كم عطار النسيم تهدى إليك صلاة بالسلام المبين لنقطة التعيين يا غرامي صلاة بالسلام المبين لنقطة التعيين يا غرامي سبحان الذي أطلع في شكر ربيع الأول قمر نبي الهدى سبحان الذي أطلع في شكر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا اللهم صل وسلم وبارك عليه سلام كبيسك الختام عليكم أهيبا بنايا كرام سلام كبيسك الختام عليكم أهيبا بنايا كرام سلام كميسك الختام عليكم أهيبا بنايا كرام وما ذكركم أنسنا في الظلام وما ذكركم أنسنا في الظلام ونور لنا بين هذا الأنام سكنتم فؤادي ترابي العباد وأنتم منائي وأقصى المراد وأنتم منائي وأقصى المراد سلام كميسك الختام
أمليتم أهايبا فنايا كرام سلام سلام كميس الختام عليكم أهايبا فنايا كرام أمد وأحيا على حبكم أمد وأحيا على حبكم وذلي لديكم وعيزي فرحت روحي رجعت ربك وعزمي وقصدي إليكم دوام وعزمي وقصدي إليكم دوام سلام سلام تبيسك الختام عليكم أهايبا فنايا كرام سلام سلام كميسك الختام عليكم أهايبا فنايا كرام يا سيدي يا رسول الله يا من له الجاه عند الله إن المسيئين قد جاءوك بذنب يأس أغفرون الله يا سيدي يا رسول الله يا من له الجاه عند الله إن المسيئين قد جاءوا بذنب ياس تغفرون الله يا سيدي يا رسول الله يا سيدي يا حبيب الله يا سيدي يا رسول سيدي يا حبيب الله يا سيدي يا نبي الله يا سيدي يا شفيع الله يا سيدي رسول الله يا سيدي يا حبيب الله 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 رسول الله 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 الله
حبيبي يا رسول الله. الحمد لله منشي الخلق من عدمي، ثم الصلاة على المقتدر في القدم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أمن تذكري جيراني مزجت دمعا جرى من مقلتي بدمي. محبتي له من تلقائك كلمة، وأومض البرق في الظلماء من عظمي. فما لي عينيك إن قلت كفوا فغبت، وما لي قلبك إن قلت استفيق يا هيمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أيحسب الصمد أن الحب منكتب، فبينما سجيب من غواب الطريب. لولا الهوى لم ترق دمعا على قللي، فلا أريقت لذكر الباني والعالمي. فكيف تنكر حبا بعد ما شهدت به عليك عدل الدمع والسقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأثبت المجد خطي عبرتي إن وطنا مثل البهار على خديك والعالم. نعم سرى طيب من أقوى فأروى قدي، والحب يعتري ظل الذات بالعالم. يا لائمي كل هذا الحدني باردي رتن مني إليك، ولو أنصفت لا تلومي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. عادتك حالي يا لسري ببوستتيري عن الوشاة ولا دائب منحسم. محمتني تسعى لكن لست أسمعك. إن المحب عن الحلال في صمام. إني اتهمت نصيح الشيب في أذاني، والشيب أبعد في نصح عني التهم. مولاي صل وسلم دائما أبدا على حبيبك
حبيبك خير الخلق كلهم. صلي مساء من دائما أبدا على حبيبك خير الخلق كلهم. على حبيبك خير الخلق كلهم. صلي وسلم دائما أبدا على حبيبك خير للخلق كلهم. على حبيبك خير للخلق كلهم. فإن أمرتي بالسوء بدل عذاب من جهلها في نذير الشيب والحرب. فلا أعدت من الفعل الجميل النيران ضيف ألم براسي غير محتشب. لو كنت أعلم أني ما أبطره كتمت سرا بدا لي منك بالكتب. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. على حبيبك خير الخلق كلهم. من لي برد جبال قبايتها كما يرد جماح الخيل باللجب. فلا ترم بالمعاصي كسر شقوتها. إن طعام يقاوي شهوة النهب. والنفس كالطفل تغمي البشب فعلا. والنفس كالطفل تغمي البشب فعلا. حبي رضائي وإن تفطيمك يا فطمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولا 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 يا صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فاصرف غابا حادي أن توليه. إن الهوى ما تولى يسمي أو يسمي. ليوى راعي غابا هي في الأعمال سائبة. وإن هي استحلت المرعى فلا تسمي. كم حسنت
لذة للمرء قاتلة من حيث لم يدري أن ثم في الدسم مولا يا صلي وسلم دائما أبدا على حبيبك خير الخلق كلهم وخشى الدسع عيسى من جوع ومن شبع الله رب مخمصة شر من التخم واستفريض الدمع من عين قد امتلأت من المحارم والزم حمية الندم وخالف النفس والشيطان وعزهما وإنهما مع حلاك النصح فاتهم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ولا تغطئ منهما خصبا بلا حكما فأنت تعريف كيد الخصم والحكم أستغفر الله من قول بلا عمل لقد ناسبت به نسل الليل عقمي أمرتك الخير لكن ما اتمرت به ثم استقمت فما قولي لك استقمي ولا تزودت قبل الموت نافلة ولم أصلي سوى فرض ولم أسمي مولا يا صلي وسلم دائما أبدا على حبيبك خير الخلق كلهم صلوا وسلموا على النبي اللهم صل وسلم وبارك عليه ظلمت سنة من أحيا الظلام إلى أن اشتكت قدماه الرمي ورمي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم وشد من سقبي أحشاءه وطوى تحت الحجارة كاش عم طرف الأدم فراودته الجبال الشم من ذهبين عن نفسه فأراها أيما شمبي فأكدت زهده فيها ضرورته إن الضرورة لا تدعو على العصب مولاي صلي وسلم دائما أبدا على حبيبك خير
الخلق كلهم وكيف تدعو إلى دنيا ضرورة ما لولاه لم تخرج الدنيا من العدم محمد سيد الكونين والثقلين والفريقين من عرب ومن عجم نبينا الأمير ناهي فلا أحد أبر في القول لا منه ولا نعم هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتحم مولايا مولايا صل وسلم دائما أبدا على حبيبك هاي الخلق كلهم مولايا صل وسلم دائما أبدا على حبيبك خير الخلق كلهم دعا إلى الله فالمستمسكون به مستمسكون بحبل غير منفصم فاق النبيين في خلق وفي خلق فلم يدعنه في علم ولا كرم فكلهم من رسول الله ملتمسون وكلهم من رسول لله ملتمسون غربا من البحر أو تشبا من الديام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فواقفنا لديه عند حدهم من نقطة العلم أو من شكلة الحكم فهو الذي تم معناه وصورته ثم اصطفاه حبيبا طريء النسم منزه عن شريك في محاسنه منزه عن شريك في محاسنه فجوهر الحسن فيه غير قاسمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم دع من دعته النصارى في نبيهم واحكم بما شئت مدحا فيه وحدك منصب إلى ذاته ما شئت من شرفي منصب إلى قدره ما
شئت من علمي فإن فضل رسول الله ليس له حتى يعرف عنه تعطيكم بفمي مولا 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 يا صلي وسلم دائما أبدا على حبيبك خير خلق كلهم لو نسبت قدره آياته عظما أحيى اسمه حين يدعى دائسا لبابي لم يمتح النبي ما تحيا العقول به حرصا علينا فلم نرتاب ولم أحيى الورى فكم باعناه فليس يرى بالقرب والبعد فيه غير مطاعب مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كالشمس تظهر للعينين من بعد صغيرة وتكل الطرف من أمامي وكيف يدرك في دنيا حقيقته قوم يا منتسل عنه بالعلم فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وكل آي أتى الرسل الكرام بها فإنما اتصلت من دونهم فإنه شمس فضل هم كواكبها يظهرنا أنوارها للناس في الظلم أكرم بخلق نبي زعنه خلق أكرم بخلق نبي زعنه خلق حسن مشتمل بالبشر متسب مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كالزهر في طرف والبدر في شرف والبحر في كرب
والتهري في إمامك أنه وهو فرد من جلالته في عسكر حين تلقاه وفي حشمك أنما اللؤلؤ المكنون في صدف معدن منطق منه ومبتسم لا طيبا يعدل التربة لما عظمه بالي منتشق منه ملتزم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم قدمته بمدين أستقيل به ذنوب عمر مضى في الشعر والخدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم إذ قل داني ما تخشى عواقبه كأنني بهما هدي من التعب أطعت غي الصبا الحالتين وما أصلت إلا على الآثام والندم مولاي صل وسلم دائما أبدا على حبيبك قال من خلق كلهم فيا خسارة نفس في تجارتها لم تشتري نبي دنيا ولم تسودي ومن يبيع عاجلا منه بعاجله يبيع له الغبن في بيع وفي سلب إن عاتي ذنبا فما أهدي بمنتقضي من النبي ولا عبدي بمنصري مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن لي ذمة منه بتسمية محمد وهو أرض الخلق بذببي إن لم يكن في معادي آخذا بيدي
فضلا وإلا فقل يا زلة القدم حاشاه أن يحرم ناجي مكارمه حاشاه أن يحرم ناجي مكارمه أو يرجع الجرم غير محترم مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم مولاي صل وسلم لم دائما أبدا على حبيبك خير الخلق كلهم حبيب رسول الله صلى الله عليه وسلم قلنا لحبيبنا كانا അവിടുത്തെ കൈയൊന്ന് പിടിച്ചു ചുംബിക്കാൻ, അവിടുത്തെ കയ്യിൽ നിന്ന് ഹൗദൽ കൗതർ വാങ്ങി കുടിക്കാൻ, അവിടുത്തെ ഷഫാഅത്തിൽ ഒരുമിച്ചുകൂടാൻ, മരിക്കുന്ന സമയം പുന്നാര ഹബീബിന്റെ പുഞ്ചിരിയുള്ള മുഖം കണ്ട് മരിക്കാൻ പാപികളായ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ നല്ല നിയത്തിൽ ആ പഴയ ശൈലിയിൽ ഒരു മൂന്ന് പ്രാവശ്യം മൗലായ ചൊല്ല, ശേഷം നമുക്ക് എഴുന്നേറ്റ് നിന്ന് ആക്രമ ചൊല്ലി നമ്മുടെ മജ്‌ലിസ് അവസാനിപ്പിക്കാം. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും എല്ലാവരുടെ ശബ്ദം കേൾക്കണം നല്ല ഉച്ചത്തിൽ. നമ്മളെ ഉമ്മാമ്മമാർ ഉപ്പാപ്പന്മാർ നമുക്ക് ബുറുദ പഠിപ്പിച്ചു തന്ന പഴയ ശൈലി അവർക്ക് സന്തോഷാട്ടെ. അല്ലാഹു കബൂലാക്കട്ടെ. എല്ലാവരും മൗലായ സല്ലി വസല്ലം ومنذ ألزمت أفكاري مدائها وجدته لخلاصي خير ملتزمي مولايا ولن يفوت الغنى منه يدا تريبا إن الحياة يمبت الأزهار في الأكم مولاي من أبدا على حبيبك خير الخلق كلهم ولم أورد زكرات الدنيا التي اختطفت إذا زهير ببا أثنى على غريبي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم صلوا وسلموا على النبي اللهم صل وسلم وبارك عليه الله قبول شيء ما راوته سيدنا رسول الله صلى الله عليه وسلم تمرد
യഥാർത്ഥ മുഹബ്ബീങ്ങളിൽ ആഷിഖീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ചൊല്ലിയ ഓരോ വരികളുടെ ബർക്കത്ത് കൊണ്ട് പടച്ച റബ്ബ് നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തു പോയ സകല പാപങ്ങളും അല്ലാഹു വിട്ടുപുറത്തു മാഫാക്കി തരട്ടെ. നമ്മുടെ ഈമാൻ അല്ലാഹു സലാമത്താക്കി തരട്ടെ. ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ. പുന്നാരപ്പൂവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിൽ പാപികളായ നമ്മെ അല്ലാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ. വളരെ ചുരുക്കി നമ്മൾ ചൊല്ലിയത്, നിങ്ങൾ കുറെ നേരമായി ഇന്നലെയും നമ്മുടെ പരിപാടി ഉറക്കൊഴി നിങ്ങളെ വല്ലാതെ മോശിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ട് വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമ്മളിവിടെ പാടിയിട്ടുള്ളൂ. ഇൻഷാല്ലാ ഇനി ബുർദയുടെ അവസാനത്തെ ഫസലും കൂടെ ചൊല്ലി നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവരും ക്ഷമയോടുകൂടെ ഇരിക്കുക. നമ്മൾ ഇനി ഏറ്റവും ഈ മജ്‌ലിസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ബുർദയുടെ അവസാനത്തെ ഫസലു അക്രമല ഖൽഖി മാ ലിമൻ അലൂദു ബിഹി എന്ന് തുടങ്ങുന്ന പുന്നാര നബിയോടുള്ള മുനാജാത്ത്, നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പാതിരാ സമയത്ത് മുത്തനബിയോട് നമ്മുടെ വേദനകളും വിഷമങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞ് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അല്ലാഹു സ്വീകരിക്കട്ടെ, കബൂൽ ചെയ്യുമാറാവട്ടെ.